4000-ഓളം BV380 മുട്ടക്കോഴികളെ വളർത്തുന്ന ഫാം, വർഷം 11 ലക്ഷത്തിലധികം മുട്ട ഉൽപ്പാദിപ്പിച്ച് വിൽക്കുന്ന ഫാം, കണ്ണൂർ ജില്ലയിലെ മുഴപ്പിലങ്ങാട് പഞ്ചായത്തിലെ SM poultry ഫാം എന്നറിയപ്പെടുന്ന ശ്രീമുത്തപ്പൻ poultry ഫാമിനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. പതിനാല് വർഷത്തെ പ്രവാസ ജീവിതത്തിന് ശേഷം മുഴപ്പിലങ്ങാട് ശ്രീനിലയത്തിൽ സജീഷ് മുട്ടക്കോഴി വളർത്തലിലേക്ക് ചുവടുമാറിയിട്ട് 7 വർഷം കഴിഞ്ഞു. ആദ്യഘട്ടത്തിൽ 1200 BV380 കോഴികളുമായി ആരംഭിച്ച ഫാം ശ്രീ സജീഷിൻ്റെയും ഭാര്യ അനുഷയുടെയും കഠിനാധ്വാനവും നിശ്ചയദാർഢ്യവും ചിട്ടയായ പ്രവർത്തനവും കൂടിയായപ്പോൾ 4000 കോഴികളുള്ള സംസ്ഥാനത്തു തന്നെ ഏറ്റവും വലിയ BV380 കോഴികളുടെ ഹൈടെക് ഫാമായി വളരാൻ അധികകാലം വേണ്ടി വന്നില്ല. 1200 കോഴീൻ്റെ അകത്തുനിന്ന് തുടക്കത്തിൽ തന്നെ ഏകദേശം ഒരു 750 കോഴിയോളം ചത്തുപോയി. കാരണം പരിപാലനത്തിൻ്റെ രീതികളൊന്നും അറിയില്ല, പിന്നെ അസുഖങ്ങൾ, എങ്ങനെ ഏത് ടൈപ്പ് തീറ്റ കൊടുക്കണം, എങ്ങനെ ചെയ്യണം ഒന്നും അറിയില്ലായിരുന്നു. ഇതിനെക്കുറിച്ചൊരു എന്തായാലും ഇതൊന്ന് പഠിക്കണം എന്നുള്ള ഒരു ആഗ്രഹം വന്നതും അതിനുശേഷം പിന്നെ ഇതിൻ്റെ കമ്പനിയുടെ SK എന്ന് പറഞ്ഞ കമ്പനീൻ്റെ ഫീഡായിരുന്നു ഇവിടെ കൂടുതൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ അവർ ത്രൂ നാമക്കല്ലിൽ പോയി അവിടുത്തെ ഫാമുകാരോടെല്ലാം സംശയമുള്ള കാര്യങ്ങൾ ഓരോന്നായി ചോദിക്കാൻ തുടങ്ങി. അവരുടെ ഭാഗത്തുനിന്ന് ഒരു സപ്പോർട്ടും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. മുട്ട കോഴിയുടെ ഫാം എന്ന് പറയുന്നത് ഇവിടെ ആരും ഒരു വ്യാവസായിക അടിസ്ഥാനത്തിൽ ആരും ചെയ്യുന്നില്ല. 10-20 കോഴീനെ വീട്ടിൽ വളർത്തുക, സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കുക, അങ്ങനെയുള്ളൊരു കൺസെപ്റ്റേ ഇവിടെയുള്ളൂ. അത് കൂടുതലുള്ള ഒരു കൺസെപ്റ്റുള്ള ഇത് ഇവിടെ ആരും തുടങ്ങിയിട്ടില്ലായിരുന്നു. അപ്പോൾ പിന്നെ അതിന് അവിടെ പോയി പഠിച്ചപ്പോൾ പിന്നെ ഒരു കർഷകനോട് 10 ചോദ്യം ചോദിക്കുമ്പോൾ അവർ ചിലപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ഒരു ഉത്തരം അവരുടെ നിന്ന് കിട്ടും. അങ്ങനെ അത് അടുത്ത സ്ഥലത്ത് പോകുമ്പോൾ അടുത്ത 9 ക്വസ്റ്റ്യൻ ചോദിക്കും. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് പഠിക്കാൻ തുടങ്ങി. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരുപാട് സീക്രട്ടുകളുണ്ട് എന്നുള്ള കാര്യങ്ങൾ അന്നാണ് മനസ്സിലാവാൻ തുടങ്ങിയത്. അപ്പോൾ ഒന്നാമത്തത് പൂർണ്ണമായും പരാജയമായിരുന്നു ആദ്യം തുടങ്ങിയത്. അപ്പോൾ അതിന് ശേഷം പിന്നെ മനസ്സിലായി എന്തൊക്കെയാണ് ഇതിൻ്റെ അകത്ത് വേണ്ടത്, എന്തൊക്കെയാണെന്നുള്ളത്. ഫാം മാനേജിങ്ങിലും കോഴികളുടെ പരിപാലനത്തിലും നിതാന്ത ജാഗ്രത പുലർത്തുന്നുണ്ട് അനുഷ. ഫാമിലെ ജോലികൾക്കായി സ്ഥിരമായി 2 തൊഴിലാളികൾ ഉണ്ടെങ്കിലും തീറ്റ നൽകുന്നതിനും മുട്ട ശേഖരണത്തിനും അനുഷയുടെ സജീവ പങ്കാളിത്തമുണ്ട്. മക്കളും കൂടാറുണ്ട്. അവര് ക്ലാസ് ഉണ്ടെന്ന് തോന്നുന്നു. അവരെന്നെ എല്ലാം സഹായിക്കാൻ എല്ലാവരും നമ്മൾ ഒരുമിച്ച് തന്നെ. തുടക്കത്തിൽ ലൈസൻസിൻ്റെ കിട്ടാൻ കുറേ ബുദ്ധിമുട്ടി. ഒരു 1.5 വർഷത്തോളം ഞങ്ങൾ അതിന് വയ്യ നടന്നു. അപ്പം പിന്നെ അത് പെട്ടെന്ന് കിട്ടാത്ത കാരണം ചേട്ടൻ വീണ്ടും തിരിച്ചു പോയി. അപ്പോൾ ഞാൻ ആ ലൈസൻസിന് വേണ്ടി ഞാൻ തന്നെയാണ് 6 മന്ത്സോളം കയറി ഇറങ്ങി എന്നിട്ടൊക്കെയാണ് അത് ശരിയായി കിട്ടിയത്. ലൈസൻസ് ഇല്ലാതെ ഇത്രയും ഒരു 100 കോഴി 99 കോഴി വരെ ലൈസൻസിൻ്റെ ഇല്ലാതെ ചെയ്യാൻ പറ്റുള്ളൂ. അതിനെ മേലെ ചെയ്യുമ്പോൾ ലൈസൻസ് നിർബന്ധമാണ്. പിന്നെ മക്കളെ എല്ലാം ആകുമ്പോൾ ഒറ്റക്കുള്ള ജീവിതമൊക്കെ ബുദ്ധിമുട്ട് ആലോചിച്ചപ്പോൾ ഇതാണ് ഏറ്റവും ബെറ്റർ എന്ന് തോന്നി. നാട്ടിൽ തന്നെയാണ്, നമ്മളെ ഒരുമിച്ചായി നമ്മളെ വീടിനോട് ചേർന്നും ആകുമ്പോൾ നമുക്കും എപ്പം അത് മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ സുഖമാണ്. പിന്നെ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല. എല്ലാവരും കൂടെ അങ്ങനെ അങ്ങ് അതിൻ്റെ കൂട്ടത്തിലായി. കൊക്ക് കട്ട് ചെയ്യൽ, വാക്സിനേഷൻ വരുന്നുണ്ട്. കുറേ ചിക്സ് ഒരു 1 ഡേ ഓൾഡ് ചിക്സിനെയാണ് വാങ്ങിക്കുന്നത്. അതിനുശേഷം പിന്നെ കുറേ വാക്സിൻ വരുന്നുണ്ട്. മുട്ടയിട്ട് തുടങ്ങുന്നത് വരെ ഒരുപാട് വാക്സിൻ വരുന്നുണ്ട്. ഞങ്ങൾ 2 പേരും കൂടെ തന്നെ ചെയ്യാറ്. ചിക്സിനെ നമ്മൾ പറശ്ശിനിയിലൊരു ഫാം ലീസിന് എടുത്തിട്ടുണ്ട്. അവിടെ ഇട്ടിട്ട് വളർത്തിയിട്ട് ഒരു 45 ദിവസം 60 ദിവസം എത്തുമ്പോൾ ഇങ്ങോട്ട് കേജിലേക്ക് മാറ്റാൻ പറ്റുള്ളൂ. അപ്പാണ് ഇങ്ങോട്ട് എടുക്കാറ്. 45 ദിവസം ഡീപ് ഹീറ്ററിൽ നിലത്തിട്ടിട്ടാണ് വളർത്തുക. കാരണം കേജിൽ അപ്പോഴേ ഇട്ട് വളർത്താറില്ല, നിലത്ത് തന്നെ. അപ്പോൾ അവർക്ക് ബ്രൂഡിങ് വേണം, ഒരാഴ്ചയോളം ബ്രൂഡിങ് വേണം, ചൂട് വേണം. അപ്പോൾ അത് കൊടുത്തിട്ട് പിന്നെ അതിനുശേഷം ഒരുപാട് വാക്സിൻ വരുന്നുണ്ട്. 5th ഡേ 10th അങ്ങനെ ഒരുപാട് ഓരോ ദിവസങ്ങളിലായിട്ട് ഒരു 45 ഡേയ്സോളം
കുറേ വാക്സിൻ വരുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടുണ്ട്, മുട്ടയിടുന്നവരെ വരുന്നുണ്ട്. പിന്നെ ഒരു 45-60 ദിവസം എത്തുമ്പോൾ അത് കേജിലേക്ക് മാറ്റും. കേജിൽ മാറ്റിയിട്ട് പിന്നെ അവിടുന്ന് 2-3 പിന്നെയുണ്ട് 3-4 വാക്സിൻ വരുന്നു. കൊക്ക് കട്ട് ചെയ്യണം, ഇല്ലെങ്കിൽ അവർ വല്ലാതെ കൊത്തും അങ്ങോട്ടും ഇങ്ങോട്ടും. ജെനറ്റിക്കായിട്ട് അവർക്കുള്ളൊരു സ്വഭാവമാണത്. അപ്പം ഒരു 10ാമത്തെ ദിവസവും പിന്നെ വരുന്നത് 2 months 60 days ഒക്കെ ആകുമ്പോൾ ഒരു കൊക്ക് മുറിക്കലൂടി വരുന്നുണ്ട് 100 ദിവസം എത്തുമ്പോൾ. രാവിലെ ഏർലി മോർണിംഗ് 5 മണിക്ക് ലൈറ്റ് ഇടണം. മുട്ടയിടുന്ന കോഴിക്ക്. മുട്ടയിടാത്ത കോഴിക്ക് ലൈറ്റ് വേണ്ട. മുട്ടയിട്ട് തുടങ്ങിയാൽ 5 മണിക്ക് ലൈറ്റ് വേണം. പിന്നെ ഒരു 7 മണി 8 മണീൻ്റെ ഉള്ളിൽ ഫീഡ് രാവിലത്തേത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈകുന്നേരം 4 to 5 ഉള്ളിൽ ഫീഡിങ്. പിന്നെ രാത്രി 10 മണി വരെ ലൈറ്റ്. മുട്ട പെറുക്കൽ അങ്ങനെയൊക്കെ ഉച്ചയ്ക്ക് ശേഷം നമ്മൾ ചെയ്യാറ്. അതൊക്കെ ഓരോരുത്തരെ ഉച്ചയ്ക്ക് ശേഷം ആകുമ്പോഴേക്കും എല്ലാ മുട്ടയും ഏകദേശം 12 മണിയാകുമ്പോഴേക്ക് 90% മുട്ടയിടും കോഴികളാകുമ്പോൾ. അത്യാധുനിക സംവിധാനങ്ങളോടുകൂടിയ കൂടുകളാണ് ഫാമിൽ തയ്യാറാക്കിയിട്ടുള്ളത്. ഫാം ആരംഭിക്കുന്നതിന് മുമ്പ് കൂടുകൾ തയ്യാറാക്കുമ്പോൾ പ്രത്യേക ശ്രദ്ധ വേണമെന്ന് സജീഷിൻ്റെ അനുഭവം സാക്ഷ്യപ്പെടുത്തുന്നു. ഫസ്റ്റ് തുടങ്ങിയപ്പം ചെയ്തതാണ് ഇത്. അതിപ്പോൾ അറിവില്ലായ്മ കൊണ്ട് ഒരാൾ പറഞ്ഞ് അങ്ങനെ ചെയ്തതാണ് ഇത്. പിന്നെ ഇതല്ല കറക്റ്റ് ചെയ്യേണ്ടത് നേരത്തെ കണ്ട ആ രീതിയാണ്. ഇതാകുമ്പോൾ എയറൊക്കെ ഒഴിഞ്ഞു പോകാനൊക്കെ ബുദ്ധിമുട്ടാണ്. ഇത് നമുക്ക് അറിവില്ലായ്മ കൊണ്ട് അന്ന് ചെയ്തതാണ്. ഒരാൾ പറഞ്ഞു അങ്ങനെ ചെയ്തു. ഒന്നും അറിയാതെ തുടങ്ങിയതല്ലേ, ഒന്നേന്ന് പറഞ്ഞ് തുടങ്ങിയപ്പോഴുള്ള ഒരു ഇതാണ്. എയർ സർക്കുലേഷൻ കറക്റ്റ് അല്ലെങ്കിൽ ഒരുപാട് അസുഖങ്ങൾ വരും കോഴിക്ക്. അപ്പം ഇതൊരു വലിയ ഫോൾട്ടാണ്. പിന്നെ അന്ന് ചെയ്തത് കൊണ്ട് ഇതിങ്ങനെ ഇട്ടുന്നേ ഉള്ളൂ. ഈ BB38 എന്ന് പറഞ്ഞാൽ ബി എന്ന് പറഞ്ഞത് ബെവ്കോ, വി എന്ന് പറഞ്ഞത് വെങ്കടേശ്വര ഇന്ത്യൻ കമ്പനിയാണ്, ബെവ്കോ അമേരിക്കൻ കമ്പനിയാണ്. അതിനകത്ത് ഒരു 22ഓളം ബ്രീഡുകൾ ഇതിലെ ഒരു സങ്കര ഇനാണ്. ഇത് ഹൈബ്രിഡ് സാധനമാണ്. ഇവർക്ക് ഈ ഏറ്റവും നല്ലത് ഈ കേജ് സിസ്റ്റമാണ്. നിലത്തിട്ട് വളർത്തിക്കഴിഞ്ഞാൽ ഒന്ന് അസുഖങ്ങൾ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, സ്മെല്ല് പ്രശ്നങ്ങളൊക്കെ വരും. അസുഖങ്ങൾ വന്നിട്ടാകുമ്പോൾ കഴിഞ്ഞാൽ പ്രൊഡക്ഷൻ കുറയും. നമുക്ക് ഈ തീറ്റയുടെ ചില ഒരു ഭാഗത്തുണ്ടാവും, പ്രൊഡക്ഷൻ ഇല്ലാതിരിക്കുമ്പോൾ നഷ്ടത്തിലേക്ക് പോകും. അതുകൊണ്ടാണ് ഈ കേജ് സിസ്റ്റം കൊടുക്കുന്നത്. കേജ് സിസ്റ്റത്തിലാകുമ്പോൾ കഴിഞ്ഞാൽ മുട്ടയിൽ ഒരു അഴുക്കും വരില്ല. അവർക്ക് ആവശ്യമുള്ള ഭക്ഷണം, വെള്ളം എല്ലാം അവരുടെ മുന്നിൽ തന്നെ ഉണ്ട്. അവർക്കൊന്നും കൊത്തി നശിപ്പിക്കാൻ പറ്റില്ല. കാരണം ഭക്ഷണം കഴിക്കാൻ കഴുത്തിട്ട് കഴിക്കാം, ആവശ്യത്തിന് വെള്ളം കൊത്തി കുടിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഇത് അതിൻ്റെ അകത്ത് വരുന്നില്ല. കാഷ്ടം നിലത്ത് വരുന്നു, അത് ഡെയിലി ക്ലീൻ ചെയ്യുന്നു, കാഷ്ടം ഇടുന്നിടത്തേക്ക് പോകുന്നു, അത് വളത്തിൻ്റെ ആവശ്യത്തിലേക്ക് പോകുന്നു. ഹൈടെക് സിസ്റ്റം തന്നെയാണ്. അതായത് ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മളെ ഇന്ത്യൻ ഇതൊന്നുമല്ല. ഇതിൻ്റെ ശരിക്കും പറഞ്ഞത് കാലിഫോർണിയ സിസ്റ്റം ആണ്. അതും US കാലിഫോർണിയയിൽ ആണ് ആദ്യമായിട്ട് ഇത് ലോകത്ത് ഇതായത്. അതുകൊണ്ടാണ് ഈ കാലിഫോർണിയ കേജ് എന്നുള്ള സിസ്റ്റം വന്നത്. വെള്ളം ഈ ടാങ്കിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വരും. അതിൽ നിപ്പിൾ സിസ്റ്റമാണ്. അവർക്ക് ഇവിടെ കൊത്തുന്ന സമയത്ത് അവർക്ക് ആ വെള്ളം കിട്ടും. അത് അവരങ്ങ് വിട്ട് കഴിഞ്ഞാൽ ആ വെള്ളം അവിടെ സ്റ്റോപ്പായി. ഫീഡ് പിന്നെ അവർ ഈ കോഴിക്ക് ചിക്കി ചകയുന്ന സ്വഭാവം ഇല്ലാണ്ടാണ് ഫീഡിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ട്രേ വെച്ചിരിക്കുന്നത്. അപ്പോൾ കഴുത്തിട്ട് അവർ കഴിക്കും, ആവശ്യമുള്ളപ്പോൾ കഴിക്കാം. ലിറ്റർ മുഴുവൻ താഴോട്ട് പോകും. വെള്ളം വലിയൊരു ടാങ്കിൽ അവിടെ നിറച്ച് കഴിഞ്ഞാൽ എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് വരും. അവിടെ സ്റ്റോപ്പ് ചെയ്യേണ്ടെങ്കിൽ അതിന് ഓരോ വാൾവ് വെച്ചിട്ടുണ്ട്. അത് കുടിക്കുന്നതിനനുസരിച്ചിട്ട് അതിൻ്റെ അകത്തൊരു ബോൾ സിസ്റ്റം ഉണ്ട്. ആ ബോൾ സിസ്റ്റം അതായത് നമ്മുടെ ടോയ്ലറ്റിലൊക്കെ വെക്കുന്ന ഫ്ലഷിൻ്റെ സെയിം സിസ്റ്റം. അത് വെള്ളം ഓട്ടോമാറ്റിക്കായിട്ട് അതിൽ നിറഞ്ഞുകൊണ്ടേയിരിക്കും. മെയിൻ ടാങ്കിൽ മാത്രം നമ്മൾ നിറച്ചു കൊടുത്താൽ മതി. കോഴിയുടെ പറഞ്ഞാൽ ഇത് ഇവിടെ വളർത്താൻ നമുക്ക് വളർത്തിക്കഴിഞ്ഞാൽ മുതലാവുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഒന്ന് മുട്ട നല്ല ക്വാളിറ്റിയിലുള്ള മുട്ടയാണ്. പിന്നെ നല്ല കളറാണ്. മുട്ടയുടെ മഞ്ഞക്കൊരു വളരെ ചെറുതാണ്, വെള്ള കൂടുതലാണ്. ഈ omega-3 പോലുള്ള ഇതൊക്കെ കൂടുതലാണ്. ഇതിൻ്റെ അകത്തുള്ള പ്രോട്ടീൻ കണ്ടൻറ്റുകളും വ്യത്യാസമുണ്ട്. പിന്നെ ഞാൻ കൂടുതൽ മുട്ട കിട്ടും. ഒരു വർഷത്തിൽ ഒരു കോഴീൻ്റെ അകത്ത് നിന്ന് എങ്ങനെയായാലും നമുക്കൊരു 320 മുട്ടയങ്ങ് കിട്ടും. 365 ദിവസത്തിൽ 320 മുട്ടയങ്ങ് ഏകദേശം 300 മുതൽ 320 വരെ. അതങ്ങനെയാണ് പറയുന്നത്. കണ്ടൻ്റാണ് omega-3, 5 ഇതാണ് മരുന്നാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ കൊറോണ വന്ന സമയത്ത് കൂടുതലായിട്ടും ഈ മുട്ടകൾ കഴിക്കണമെന്ന് ഡോക്ടർമാരും ഹെൽത്തുകാരും കൂടുതലായിട്ട് പറഞ്ഞതിൻ്റെ കാര്യം അതാണ്. കാരണം നമ്മുടെ റെസിസ്റ്റൻറ്റ് പവർ കൂടും. സിങ്കിൻ്റെ കണ്ടൻറ്റ് ഒരുപാട് കൂടുതലാണ് മുട്ടയിൽ. മുട്ടയുടെ ഇതെന്ന് പറഞ്ഞാൽ അതായത് ഈ ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞാൽ ഒരു മുട്ട വിരിഞ്ഞിട്ടാണ് ഒരു കുട്ടി ഉണ്ടാവുന്നത്. അപ്പോൾ ആ കുട്ടിക്ക് ജനിച്ചു വീഴുമ്പോൾ ആ കുട്ടിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, അതായത് അതിൻ്റെ ബ്രെയിന് വരണം, അതിൻ്റെ ഹാർട്ട് ഉണ്ടാവണം, അതിൻ്റെ ഫെദർ വരണം,
എല്ലാ സാധനങ്ങളും ഈ ഒരു മുട്ടേൻ്റെ അകത്തുണ്ട്. ആ ഒരു സാധനമാണ് നമ്മൾ കഴിക്കുന്നത്. 2 സ്ഥിരം തൊഴിലാളികളാണ് ഫാമിൻ്റെ പ്രവർത്തനങ്ങൾക്കായി ഉള്ളത്, രതിയും രാജിയും. ഏതൊരു ഫാമിൻ്റെയും വിജയത്തിൽ ആത്മാർത്ഥതയും വിശ്വസ്തതയുമുള്ള ഇത്തരം തൊഴിലാളികളുടെ സേവനം പ്രധാന ഘടകം തന്നെയാണ്. ഫാം ശുചീകരണത്തിൻ്റെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും SM പൗൾട്രി ഫാമിൽ നൽകുന്നില്ല. എല്ലാ ദിവസവും രാവിലത്തെ തീറ്റ നൽകിയതിന് ശേഷം ഉച്ചയാകുന്നതോടുകൂടി കോഴികളുടെ കാഷ്ടം പൂർണ്ണമായും നീക്കം ചെയ്യും. തികച്ചും ശാസ്ത്രീയമായ രീതിയിലുള്ള മാലിന്യ സംസ്കരണ യൂണിറ്റാണ് ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ദുർഗന്ധവും ഈച്ചശല്യവും തീരെയില്ല. കോഴിവളത്തിൻ്റെ ഗുണമേന്മ നിലനിർത്തുന്നതിന് പ്രത്യേകം ശ്രദ്ധ കൊടുക്കുന്നുണ്ട് ഇവിടെ. മലിനീകരണത്തിൻ്റെയും ദുർഗന്ധത്തിൻ്റെയും പേരിൽ പൗൾട്രി സംരംഭകർ അകറ്റി നിർത്തപ്പെടുമ്പോൾ ജനനിമിഡമായ പ്രദേശത്ത് ഇത്രയധികം കോഴികളെ പരാതിക്കിട നൽകാതെ വളർത്താൻ സാധിക്കുന്നതിന് സജീഷിൻ്റെ പ്രവർത്തനത്തെ പ്രത്യേകം അംഗീകരിക്കേണ്ടത് തന്നെ. അത് ഇവിടെ എന്ന് പറഞ്ഞാൽ ഇത് ചെയ്യുന്ന എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ എല്ലാം കൂടെ 6 കള്ളിയാക്കിയിട്ട് തിരിച്ചിട്ടുണ്ട്. ഇത് ഓരോ കള്ളിയായിട്ട് അവിടുന്ന് ഡെയിലി ക്ലീൻ ചെയ്യുന്നത് ഇവിടെ കൊണ്ടുപോയി ഇടും. ഇവിടെ കൊണ്ടുപോയി ഇടുന്ന സമയത്ത് ഇത് മുഴുവനായിട്ട് ഇങ്ങനെ നിറഞ്ഞ് വരുന്ന സമയത്ത് ഇതങ്ങ് സ്റ്റോപ്പ് ചെയ്യും, അടുത്തേക്ക് ചെയ്യും. അപ്പോൾ ഏകദേശം ഒരു 5ാമത്തേത് ഏകദേശം എത്തുമ്പോഴേക്കും ഈ വളം ഉണങ്ങി പൊടിഞ്ഞിട്ടുണ്ടാവും. ഉണങ്ങി പൊടിയാന്ന് പറഞ്ഞാൽ ഏത് മുകളിൽ നിന്നും താഴെ നിന്നും എവിടെ നിന്ന് കോരിക്കഴിഞ്ഞാലും വളത്തിന് ഒരേപോലെ ഗുണം കിട്ടണം. കാരണം ഇല്ലെങ്കിൽ മുകളിലൊരു ലാബ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മുകളിലൊരു ഗുണവും താഴെ ഒരു ഗുണവും ആകുമ്പോൾ ഈ കാർഷിക സംബന്ധമായ വളത്തിന് ഉണ്ടാക്കുന്ന കമ്പനിക്കാർ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം വളം എടുത്തു കഴിഞ്ഞാൽ അവർ പിന്നെ എടുക്കില്ല. അപ്പോൾ അതിനെന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സിസ്റ്റം ചെയ്തത്. മുകളിലൊന്നുമില്ല, മുകളിൽ ഓപ്പണായിട്ട് ഇടും. അതായത് ഇതിൻ്റെ അകത്ത് നിന്ന് കർഷകർക്ക് ഉണ്ടാകുന്ന ഒറ്റൊരു പ്രശ്നം പറഞ്ഞാൽ ഈച്ച പെരുകുന്നു എന്നുള്ളൊരു പ്രശ്നമാണ്. ഈച്ച പെരുകുന്നതെന്ന് പറഞ്ഞാൽ സാധാരണക്കാരൻ എപ്പോഴും ചെയ്യുന്നത് പറഞ്ഞാൽ ഈച്ചക്കുള്ള മരുന്ന് വാങ്ങും. ഒരു ദിവസം സാധാരണ ഈച്ച, ഹൗസ് ഫ്ലൈ എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മുടെ വീട്ടിൽ കാണുന്ന ഈച്ച ഒരുപാട് പെരുകാൻ തുടങ്ങും. അപ്പോൾ ഈ ഈച്ച പെരുകുന്നതിന് പറഞ്ഞാൽ പലർക്കും എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല, നമുക്കും അറിയില്ലായിരുന്നു. അപ്പോൾ ഇവിടെ ഇപ്പം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഫാമിലി ഈച്ചയെ കാണാനേ പറ്റില്ല. ഈച്ചയെ ഇത് ഒഴിവാക്കാൻ 2 തരം രീതികളാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. ഒന്ന് പറഞ്ഞാൽ ഇത് വളം മുഴുവൻ നിറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ ഒരു 2 ഇഞ്ച് കനത്തിൽ ഈർച്ചപ്പൊടി ഇടും. ഈർച്ചപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ ഈ അകത്തുള്ള ഈച്ചേൻ്റെ മുട്ടകൾക്കൊന്നും അവർക്ക് നിൽക്കാൻ പറ്റാതിരിക്കുമ്പോൾ ഇതെല്ലാം മുകളിലോട്ട് വരും. അതിന് ശേഷം മുകളിൽ വെച്ചതിന് ശേഷം ഈ ഈർച്ചപ്പൊടിക്ക് തീ കൊടുക്കും. തീ കൊടുത്തിട്ട് ചെറുങ്ങനെ കരിച്ചങ്ങ് കൊണ്ടുവരും. അപ്പോൾ ഈ തീയിൻ്റെ ചൂട് കൊണ്ട് ഇതിൻ്റെ അകത്തുള്ള എല്ലാതരം അണുക്കളും അങ്ങ് നശിച്ചു പോകും. ഇത് നശിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ ഈച്ച ഇതിൻ്റെ അകത്ത് പെരുകില്ല. പിന്നെ ഈച്ചേൻ്റെ മുട്ട ഇതിൻ്റെ അകത്താണ് ഉണ്ടാവുക. ആ മുട്ട കഴിഞ്ഞാൽ നമ്മൾ വളം നിറച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിന് വിരിയാനുള്ളൊരു സാഹചര്യം ഉണ്ടാകുന്നില്ല. അത് ചെടിയിലേക്ക് പോയി കഴിഞ്ഞാൽ അപ്പോഴത്തേക്കും ആ ഈച്ചേൻ്റെ മുട്ട നശിച്ചിട്ടുണ്ടാകും. ഇത് ഓപ്പണായിട്ട് ഇട്ടിട്ട് പല സ്ഥലത്തും വന്ന പ്രശ്നമാണ്. കാരണം ഈച്ചയുടെ പ്രശ്നം കൂടുമ്പോൾ വീട്ടിലൊരു ഭക്ഷണ സാധനം പോലും കഴിക്കാൻ പറ്റില്ല. വളത്തിനെ സംബന്ധിച്ചിടത്തോളം മാർക്കറ്റിംഗ് ഒരു പ്രശ്നമേ അല്ല. ഇപ്പം ഞാൻ പറഞ്ഞില്ല 5 സ്ഥലം നിറഞ്ഞു കഴിഞ്ഞാലാണ് 1 കോരുന്നത്. ഇപ്പം ഇതാ ആകെ 1 നിറഞ്ഞത്. പച്ച തന്നെ ആൾക്കാർ വാങ്ങിയിട്ട് കൊണ്ടുപോകാമെന്ന്. കാരണം വളം ഇട്ടവർക്ക് അതിന് കൃഷീൻ്റെ അത്രയും അവർക്ക് റിട്ടേൺ കിട്ടുന്നുണ്ട്. വാഴ ആവട്ടെ തെങ്ങാവട്ടെ, ഏറ്റവും കൂടുതൽ നമ്മളെ നാടിനെ സംബന്ധിച്ചിടത്തോളം 2 ഇതിനാണ് പോകുന്നത്. പിന്നെ ഇപ്പം ഇത് കൊണ്ടുപോയത് മുഴുവൻ മംഗലാപുരത്ത് കർണാടകത്തിലേക്കാണ് വളം കൊണ്ടുപോയത്. അവർ അടക്കക്ക് വേണ്ടിയിട്ട് കൊണ്ടുപോയി. അടക്കക്ക് നല്ല റേറ്റ് കിട്ടിയപ്പോൾ അവർ ഈ വളത്തിനെ കുറിച്ച് അറിഞ്ഞു. അവർ ടെസ്റ്റ് ചെയ്ത് വളം കൊണ്ടുപോയിട്ട് അപ്പോൾ വളത്തിന് നല്ല ക്വാളിറ്റി കണ്ടപ്പോൾ അവർ വന്നിട്ട് ഒരു 12 ടണ്ണിൻ്റെ ലോറിയിലുള്ള പച്ചവളം അടക്കം അവർ കോരിപ്പോയതാണ്. അതുകൊണ്ടാണ് ഇവിടെ വളം തീരെ ഇല്ലാതായിപ്പോയത്. അതിൻ്റെ അകത്ത് 1-2 കാര്യങ്ങളുണ്ട്. ഒന്ന് ഷെഡിൻ്റെ എയർ സർക്കുലേഷൻ അത്രയും വരുന്ന രീതിയിലാണ് ഷെഡുകളുള്ളത്. സാധാരണ ഫാമുകൾക്ക് എന്ന് പറഞ്ഞാൽ ഷെഡിൻ്റെ ഹൈറ്റ് വളരെ കുറവായിരിക്കും. ഇവിടെ പറഞ്ഞാൽ സൈഡ് ഹൈറ്റ് 9 അടിയും താഴെ എന്ന് പറഞ്ഞാൽ 13 അടിയും സെൻറ്ററിൽ 13 അടിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും ഹൈറ്റിലാണെന്നുള്ളത്. ഹൈറ്റിലുണ്ടാകുമ്പോൾ പറഞ്ഞാൽ ഇവിടെ നിൽക്കുമ്പോൾ പോലും ഇല്ല, ഷെഡ് കഴിഞ്ഞിട്ടാണ് ഇപ്പം നമ്മളിവിടെ നിൽക്കുന്നത്. എന്നിട്ട് പോലും ഇവിടെ കാറ്റടിക്കുന്നുണ്ട്. അതായത് അത്രയും കാറ്റ് ഇതിൻ്റെ ഉള്ളിലേക്കൂടെ കയറി ഇറങ്ങി പോവാണ്. അപ്പോൾ അത്രയും എയർ സർക്കുലേഷൻ വരുമ്പോൾ അത്രയും ക്ലീൻ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ റിസൾട്ട് തന്നെ നമുക്ക് എല്ലാറ്റിലും കിട്ടും. അതായത് പ്രൊഡക്ഷൻ ആവട്ടെ, പ്രോബ്ലംസ് ആവട്ടെ, എല്ലാം സോൾവ് ആയിക്കൊണ്ടിരിക്കും അതിൻ്റെ അകത്ത്. അതുകൊണ്ടാണ് പിന്നെ ഈ നെറ്റിനകത്തൊക്കെ വണ്ണാമ്പല പിടിക്കും. അത് 1 മാസത്തിൽ 1 പ്രാവശ്യം നിർബന്ധമായും ക്ലീൻ ചെയ്യണം. അതവിടെ വെച്ച് നിൽക്കരുത്. പല ഫാമുകളിലും കാണുന്നതാണ് വണ്ണാമ്പല പിടിച്ചിട്ട് വർഷങ്ങളോളമായിട്ട് ക്ലീൻ ചെയ്യാണ്ട് വെക്കുന്നത്. ആ ഒരു സിസ്റ്റം പാടില്ല. എപ്പോഴും അത് ക്ലീനായിട്ട് തന്നെ ഇരിക്കണം. അതായത് കാറ്റ് അവിടെ ബ്ലോക്ക് ആവാൻ പാടില്ല.
മുട്ടക്കോഴി വളർത്തലിൽ ശ്രീമുത്തപ്പൻ പോൾട്രി ഫാം ഒരു മാതൃക തന്നെയാണ്. പരിമിതമായ സാഹചര്യത്തിലും വൻ വിജയം കൈവരിക്കാൻ സാധിച്ചത് അഭിനന്ദനാർഹം തന്നെ. ഒരു സംരംഭകൻ്റെ പരിമിതികൾ ഉൾക്കൊള്ളാൻ അയൽവാസികൾ കാണിച്ച സന്മനസ് വലിയ സഹായവും പിന്തുണയുമാണ് എന്നത് വിസ്മരിക്കുന്നില്ല.